ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മഞ്ഞ കുപ്പായം അണിഞ്ഞുകൊണ്ട് ഓരോ കളി കാണാനിരിക്കുമ്പോഴും ഓരോ മഞ്ഞപ്പട ആരാധകന്റെ ഇടയിലും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ മത്സരം എങ്കിലും ജയിക്കുമോ എന്നുള്ളത്. എന്നാൽ ഒരു മധുര വിജയം തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. ഒഡീസ എഫ് സി 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചിരിക്കുകയാണ്. ആദ്യത്തെ വിസിൽ മുഴങ്ങിയത് മുതൽ അവസാനം വരെ എന്ന് പറഞ്ഞാൽ 96-ാം മിനിറ്റ് എക്സ്ട്രാ ടൈം വരെയും ആവേശം കൊള്ളിക്കുന്ന ഒരു മത്സരം തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും ആദ്യ പകുതിയിൽ 10 മിനിറ്റിൽ കളി 10 മിനിറ്റ് പോയത് പോലും അറിഞ്ഞില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അത്രയും മികച്ചൊരു അറ്റാക്കിംഗ് ഫുട്ബോൾ ആണ് ഇന്ന് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ എഫ് സിന്റെ മത്സരം കഴിഞ്ഞപ്പോൾ എന്ത് കളിയാ കളിക്കുന്നത് എന്ന് ചോദിച്ചവരുടെ എല്ലാം വായി പൂട്ടിക്കുന്ന രീതിയിലുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ഇന്ന് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. എക്സൈറ്റ്മെന്റിൽ എന്തൊക്കെയൊക്കെ പറഞ്ഞു പോകുന്നുണ്ടാവും. എന്തായാലും ഈ ഒരു കളി കഴിയുമ്പോൾ തന്നെ എന്തൊക്കെ പറയേണ്ടി എന്ന് പോലും എനിക്ക് അറിയില്ല. കാരണം അത്രയും മികച്ചൊരു കളിയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആദ്യ പകുതി എടുത്തു നോക്കുകയാണെങ്കിൽ അറ്റാക്കുകളുടെ പിന്നാലെ അറ്റാക്കുകൾ 10 മിനിറ്റിൽ എത്രത്തോളം അറ്റാക്കുകൾ നടത്തി എന്ന് പോലും നമുക്ക് പറയാം. എനിക്ക് തോന്നുന്നു 9-ോ 10-ോ അറ്റാക്കുകൾ നടത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മികച്ചൊരു അറ്റാക്കുകൾ ഗെയിമാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. ആൻഡ് ഏതൊരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു മത്സരം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇനി ആദ്യ പകുതി എടുത്ത് നോക്കുകയാണെങ്കിൽ അറ്റാക്കുകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. എന്നാലും ഗോള് കണ്ടെത്താൻ മാത്രം ചെറിയൊരു പ്രശ്നം ആദ്യ പകുതിയിൽ നമുക്ക് കാണാനായിട്ട് പറ്റി. മറിച്ച് ഒഡീസ എഫ് സി ആവട്ടെ കംപ്ലീറ്റ്ലി പൂട്ടിക്കെട്ടിയ രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. മാൻ ടു മാൻ മാർക്കിംഗ് ഗെയിം അവരിനെ എത്രത്തോളം പൂട്ടി എന്ന് നമുക്ക് കണ്ട് തന്നെ അറിഞ്ഞതാണ്. കാരണം അവർക്കൊന്നും അനങ്ങാൻ പോലും പറ്റുന്നില്ല. 10 മിനിറ്റിന് ശേഷമാണ് അവരുടെ കാലിൽ ബോള് കിട്ടുന്നത് തന്നെ. അപ്പോ ആ ഒരു ഇത് തന്നെ നമുക്ക് എടുത്തു പറയാം അവര് എത്രത്തോളം ഈ ഒരു മത്സരം കളിച്ചു എന്നുള്ളത്. പ്രത്യേകിച്ച് പറയേണ്ടത് 10 മിനിറ്റിന് ശേഷം അറ്റാക്കുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ച് പ്രീ മാച്ച് അനാലിസിസിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ജാവി ഹെർണാണ്ടസ് കിട്ടുന്ന ചാൻസുകളെല്ലാം ഗോളാക്കി കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു താരമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായി തന്നെ നല്ലൊരു അറ്റാക്കും അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. ചെറിയ ചെറിയ ഗ്യാപ്പുകളിലൊക്കെ കയറി ഗോൾ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഭാഗ്യം വെച്ചാൽ അതൊന്നും ഗോളാവുന്നില്ല. ആൻഡ് ആൽബിനോ ഗോമസ് നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. ആൻഡ് അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റി പകരക്കാരനായി ഗില്ലാണ് വന്നിരിക്കുന്നത്. ഇനി എത്രത്തോളം പരിക്ക് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ആ ഒരു പരിക്ക് ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒരു വെൽ ഡോമിനേറ്റഡ് ഗെയിം തന്നെയാണ് കാഴ്ചവെച്ചത്. ഗോളുകൾ കണ്ടെത്താൻ പറ്റാതെ ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ മറിച്ച് ആകെ മൊത്തം കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ബ്ലാസ്റ്റേഴ്സിനെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയത്. ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്ന എല്ലാ മിസ്റ്റേക്കുകളും കറക്റ്റ് ചെയ്തുകൊണ്ട് ഒരു മികച്ചൊരു ഗെയിമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. 61-ാം മിനിറ്റിൽ ഓഫ് സൈഡിൽ കുരുങ്ങേണ്ടിയിരുന്ന അൽവാരോ വാൽക്കീസ് അതിനെയും മറികടന്നുകൊണ്ട് ഗോൾ കീപ്പറേയും ബീറ്റ് ചെയ്തുകൊണ്ട് ഒരു അതിഉജ്ജ്വലമായ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. അതിന് അസിസ്റ്റ് നൽകിയിരിക്കുന്നത് നമ്മുടെ അഡ്രിയാൻ ലൂണ തന്നെയാണ്. അഡ്രിയാൻ ലൂണയുടെ മത്സരം ഇന്നത്തേത് എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം ലെഫ്റ്റ് വിങ് റൈറ്റ് വിങ് അറ്റാക്ക് ഡിഫൻസ് എല്ലാവിടെയും ഇന്ന് ലൂണയെ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഡിഫൻസിൽ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് എനസ് ഇപ്പോവിക്കിനും മാർക്കോ ലെസ്പോവിക്കിനും തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് പറയേണ്ടത് എനസിനെ തന്നെയാണ്. ഒരു വേൾഡ് ക്ലാസ് ഡിഫൻസിങ് തന്നെയാണ് ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. കാരണം ജാവി ഹെർണാണ്ടസിനെ ഒക്കെ പൂട്ടേണ്ടതിൽ എത്രത്തോളം മികവ് അദ്ദേഹം ഇന്ന് ചെലുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കളി കണ്ടവനൊക്കെ അറിയാം. കാരണം അത്രയും മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ സഹലിനെയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ആൻഡ് വിൻസി ബെനറ്റിനെയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. പകരക്കാരനായി ആ ഒരു ഗോൾ സ്കോർ ചെയ്തതിന് ശേഷം കോച്ച് എത്രത്തോളം ഇന്റലിജന്റ് ആയിട്ട് ആ ഒരു ഗെയിമിനെ കൊണ്ടുപോയി എന്നുള്ളത് നമ്മൾ എടുത്തു നോക്കേണ്ടതാണ്. കാരണം ഒരു ഗോൾ സ്കോർ ചെയ്ത് മുന്നിൽ നിൽക്കുന്ന ടീമായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. അതിന് ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തുന്നു. ഡിഫൻസിലേക്ക് നിഷുകുമാറിനെ കൊണ്ടുവരുന്നു. ആൻഡ് വിങ്ങില് അറ്റാക്കിംഗ് നടത്താൻ വേണ്ടി ഒരു സ്പീഡി പ്ലെയർ ആയിട്ടുള്ള പ്രശാന്തിനെ കൊണ്ടുവരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെ 80-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടൊരു ആ ഒരു അഡ്വാൻറ്റേജ് കൗശലക്കാരനായിട്ട് നിന്ന് ജസൽ കയ്യിലേക്ക് വാങ്ങുകയും ജാവി ഹെർണാണ്ടസുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടത്തിയിട്ട് അത് നൈസായിട്ട് കയ്യിലേക്ക് വാങ്ങുകയും ആ ബോള് പെട്ടെന്ന് തന്നെ എടുക്കുകയും നേരെ പോകുന്നത് ലൂണയുടെ കാലിലേക്കാണ്. അദ്ദേഹം നല്ലൊരു അറ്റാക്ക് നടത്തി പ്രശാന്തിന്റെ ഒരു നല്ലൊരു ഫിനിഷും നമുക്ക് കാണാനായിട്ട് പറ്റി. എന്തായാലും അത് കഴിഞ്ഞിട്ടുള്ള സെലിബ്രേഷൻ അദ്ദേഹം എന്തോ കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു മൊബൈലിലൊക്കെ അമർത്തിയിട്ട്. അതെന്തോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലായിരിക്കാം. എന്തായാലും 2 ഗോള് സ്കോർ ചെയ്ത് ബ്ലാസ്റ്റേഴ്സ് ആ 3 പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഒഡീസ എഫ് സിയെ ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ മത്സരം ബാംഗ്ലൂർ എഫ് സിയുമായിട്ട് കളിച്ച ആ ഒരു ടീമിനെയല്ല നമുക്ക് ഈ ഒരു മത്സരത്തിൽ കാണാനായിട്ട് പറ്റിയത്. അത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് എത്രത്തോളം അപകടകാരികളാണ് എന്ന് നമുക്ക് ഇന്നത്തോടെ ഉറപ്പിക്കാം.
ഇനി വരുന്ന മത്സരങ്ങളിൽ തീർച്ചയായിട്ടും ഒരു വിജയം സമ്മാനിക്കുന്ന ഒരു ടീമിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ഇതൊരു ലക്കാണോ ലക്കി ഡ്രോ ആണോ എന്നൊന്നും എനിക്കറിയില്ല. മഞ്ഞയിൽ കളിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ഒരു ഏട്ടഞ്ഞ കൊമ്പനെ പോലെ തന്നെയാണ്. ഇത് അംഗീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീണ്ടും അടുത്തൊരു വീഡിയോ മേ കാണുന്നതായിരിക്കും. ഇറ്റ്സ് മീ സുഹൈൽ സൈനിങ് ഓഫ്.